എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ ഈദ് അസ്സലാമു അലൈക്കും നമസ്കാരം. ഇനി ഇപ്പം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വേറൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ സംഗീത ഉപകരണങ്ങൾ വെച്ച് പല രീതിയിലുള്ള സംഗീതങ്ങൾ ഉപകരണത്തിൽ പല മ്യൂസിക്കുകളും എടുക്കൽ സ്വാഭാവികമാണ്. അതിലൊരു പഴയ കാലത്ത് ഒരു സിനിമയിൽ നാഗിൻ മ്യൂസിക്, പാമ്പിനെ മകുടി ഊതി വിളിക്കുക, അതാണ് നാഗിൻ മ്യൂസിക് എന്ന് പറയുന്ന പേരിട്ടത്. അതായത് നാഗിൻ പറഞ്ഞ പഴയ കാലത്തെ പടമാണ്. വൈജന്തിമാലയും പ്രദീപ് കുമാർ അഭിനയിച്ച ഒരു പടമാണ്. ആ ചിത്രത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇന്നും ആ ചിത്രം നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഗൂഗിളിൽ കിട്ടുന്നതാണ്. ആ ചിത്രത്തിൽ ഇതുപോലെ ഒരു മകുടി പ്രദീപ് കുമാർ ഇവിടെ കയറിട്ട് കെട്ടി അരയിൽ തൂക്കിക്കൊണ്ട് ആൾക്കൊരു ഹോബിയായിട്ട് നടക്കലാണ്. അന്നേരം മകുടി ഊതി പാമ്പിനെ പിടിക്കുന്ന ആ മകുടി സംഗീതം കേട്ടിട്ടാണ് വൈജന്തിമാല മയങ്ങിയിട്ട് അങ്ങോട്ട് വരുന്നത്. അതിലൊരു ഭയങ്കരമായൊരു സംഭവമായിട്ടാണ്. അപ്പോൾ മകുടി എന്ന് പറയുന്ന യഥാർത്ഥ സൗണ്ട് സംഗീതം പരമ്പരാഗതമായിട്ട് അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് എൻ്റെ വർഗത്തിൽപ്പെട്ടവർ. പാമ്പ് കളിക്കാർ, പാമ്പിനെ വെച്ച് ഉപജീവനം നടത്തിയിരുന്ന ആൾക്കാർ. പിന്നെ പാമ്പാട്ടികളും നമ്മളെ നാട്ടിൽ മകുടി ഊതുന്നുണ്ട്, കുറവന്മാർ ഊതുന്നുണ്ട്, ഇരളന്മാർ ഊതുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള സംഭവം നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ തന്നെ ഒരുപാട് മകുടി മ്യൂസിക് എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ മകുടി മ്യൂസിക്കായിട്ട് മകുടിയായിട്ട് വരുന്നുണ്ട്. അതിലൊക്കെ മരം കൊണ്ടുണ്ടാക്കിയതും പിന്നെ തേങ്ങ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതും അതുപോലെ തന്നെ ഈ എന്താ പറയുക പാമ്പിൻ്റെ ചിത്രമൊക്കെ വെച്ചിട്ട് മകുടി മരം കൊണ്ടുണ്ടാക്കിയ സാധനം ഒറ്റ സൗണ്ട് മൂക്കടച്ച പോലെയൊക്കെ സൗണ്ടുകൾ വരുന്നുണ്ട്. അതിൽ എൻ്റെ ഒരു സൗണ്ട് അതിൽ വന്നിട്ടുണ്ട് ഒരിക്കൽ. ആ ഒരു സൗണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പം ഞാൻ ഇരുന്ന് എടുക്കുന്ന ഇതേ സ്ഥലത്ത് വെച്ച് ചെയ്തതാണ്. ആ സംഗതി ചെയ്ത ശേഷം അത് എന്നോട് ഇത് ആസ്വദിക്കുന്ന ചില ആൾക്കാർ പറഞ്ഞു, ഷംസുഖാൻ്റെ ഒരു മകുടി മ്യൂസിക് കേട്ടു, വളരെ നന്നായിരുന്നു. ആ മ്യൂസിക് ഏതൊക്കെ സീരിയലിലും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ സീരിയലിലൊക്കെ അങ്ങനെ ഊതലുണ്ടോ, ഇത് വാസിക്കലുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ സീരിയലൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ചില സിനിമയിൽ ഞാനങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഊതിയിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ സംഗീതം എടുക്കുമ്പോൾ ഒരു കാരണവശത്താലും ഒരു 2 മിനിറ്റ് ഊതാണെങ്കിലും ശരി, 3 മിനിറ്റ് ഊതാണെങ്കിലും ശരി, ഇത് നിർത്തി ഊതരുത്. മകുടി ഊതുമ്പോൾ എപ്പോഴും നിർത്തി ഊതാൻ പാടില്ല. നിർത്തി ഊതുമ്പോൾ ഇതിൻ്റെ സ്വരമാധുരി നമുക്ക് കേൾക്കാൻ പറ്റില്ല. 2 മിനിറ്റ് ഊതാണെങ്കിലും ശരി, അത് മൂക്കിൽ കൂടെ ശ്വാസം പിടിച്ച് വായിക്കൂടെ ഊതുമ്പോൾ സ്വരം കറക്റ്റാക്കണം. എന്നാലാണ് നല്ല ദമ്മ് വേണം ഒന്ന് നമുക്ക് ഊതാം അല്ലേ. അപ്പോൾ ഇതാണ് മകുടി എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് മുകളിൽ ചിരക്കൊടുക്കുക എന്ന് പറയുന്ന സാധനം ഞാൻ ജനിക്കുന്നതിൻ്റെ മുമ്പേ എൻ്റെ ബാപ്പാൻ്റെ അടുത്തുള്ളതായിരുന്നത്. എൻ്റെയാണ് ഇത്. പിന്നെ ഇത് മോഡലാക്കി കാശെല്ലാം വച്ചിരിക്കുന്നത് ഇത് ഭംഗിക്ക് വേണ്ടിയാണ്, ശരിക്കും കാട്ടിച്ചിറങ്ങിയാണ്. ഇത് എൻ്റെ ബാപ്പാടെ ഒരു 10-17 വയസ്സിലുണ്ടായിരുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്നെയും കാട്ടി വയസ്സുണ്ട്, 63 വയസ്സ് എനിക്കായി. എന്നെയും കാട്ടി വയസ്സുള്ളൊരു ചിറങ്ങാണ്. സൂക്ഷിക്കാൻ അർഹതയില്ലാത്ത ആൾക്ക് ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണല്ലോ പറയൽ. ഇത് പരമ്പരാഗതമാണ്. അപ്പോൾ ഇനി ഞാൻ ഇതൊന്ന് ഊതാൻ പോവാണ്. ചിലപ്പോൾ തെറ്റുകളൊക്കെ വരും, ഒന്ന് ശ്രദ്ധിക്കുക. തെറ്റ് അഥവാ വന്നു കഴിഞ്ഞാൽ ക്ഷമിക്കുകയും ചെയ്യണം. കാരണം വയസ്സായില്ലേ, ഊതണ്ടേ, ഇത് സ്വരം കറക്റ്റാക്കണ്ടേ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇതിന് ഡോളൊക്കെ ഉണ്ടെങ്കിൽ നാഗിൻ മ്യൂസിക്കിന് ഡോൾ ഉണ്ടെങ്കിൽ ആ മ്യൂസിക്കിന് ശരിക്കും കൊണ്ടുപോകും. ഇപ്പോൾ ഡോളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇത് മാത്രം ഒന്ന് ഊതാൻ പോകണേ. റെഡിയല്ലേ?
ഇങ്ങനെയാണ് ഇത് ഊതേണ്ടത്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതിൽ 2 സൈസ് 3 സൈസ് ഊത്താണ് വരുന്നത്. ഒന്ന് ഊതണത് നാഗിൻ മ്യൂസിക്, രണ്ടാമത്തെ ഊതത് ആട് പാമ്പേ വിലയാട് പാമ്പേ എന്നാണ്. അതാണ് ഈ മ്യൂസിക്. ശ്രദ്ധിക്കുക. ഇത് വന്നിട്ടാണ് ആട് പാമ്പേ വിലയാട് പാമ്പേ. പിന്നെ നാഗിൻ പാമ്പ് വന്നുകൊണ്ടിരിക്കുന്നൊരു മ്യൂസിക്കാണ്. ഈ പാമ്പിനെ വരുത്താണ്, മാളത്തിൽ നിന്ന് വരികയാണ്. ആ വരുന്ന ഒരു സീൻ, പക്ഷെ വരില്ല, അത് കഥയിൽ അങ്ങനെയാണ് വരുന്നത്. ഇതാണ്. ഇങ്ങനെ ഊതുമ്പോഴാണ് പാമ്പിനെ വരുത്തുന്ന സീൻ. പിന്നെ നാഗിൻ സ്റ്റെപ്പ് തുടക്കം ഇതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതാണ് സംഗീതം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം എന്താണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. മകിടി എന്ന് പറയുന്ന സാധനത്തിൻ്റെ യഥാർത്ഥ ഉപകരണങ്ങൾ മറ്റേ മെറ്റൽസ് കൊണ്ടുണ്ടാക്കിയതൊന്നുമല്ല, പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു ഈറ്റയാണ്. ഇതാ കണ്ടോളൂ, കണ്ടോ, ഇതിൽ ഒന്നുമില്ല, കണ്ടോ, ഇത് കാറ്റ് നിർത്താനുള്ള ഒരു സാധനമാണ്. പക്ഷേ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സ്വരം. ഉണ്ട് ഈ 2 ഈറ്റ, ഈ ഈറ്റയാണ്. ഇങ്ങനെ ഊതണം. അപ്പോൾ ഇത് നമ്മൾ ഇത് ഊതുമ്പോൾ ഇത് നിന്ന് വരുള്ളൂ. സൗണ്ട് നിർത്തി വരുമ്പോൾ ആ സ്വരം മാതിരി നമുക്ക് കിട്ടൂല. അതിനാണ് ഈ സാധനം നമ്മൾ ഉപയോഗിക്കുക. ഇതാ ഈ സാധനം ഉപയോഗിക്കുക. ഇതിൽ നമ്മൾ പൈസ ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. ഇത് കാണാൻ കൗതുകമായിട്ട് ഏതോ പഴയ കാലത്തെ പൈസ എല്ലാം ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഊതിയതായ ഈ സംഗീതം, മകിടി ഊതിയതായ യഥാർത്ഥ മകിടി സംഗീതം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും മകിടി എന്താണ് എന്നുള്ളത് ഈ സംഭവം ഞാൻ അങ്ങനെ കാണിച്ചിട്ടൊക്കെ തന്നല്ലോ. അതുകൊണ്ട് ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ സംഭവം അങ്ങനെ വിട്ടുകൊടുക്കുക. അവർക്കിത് കാണുമ്പോൾ അവർക്കും മനസ്സിലാവുമല്ലോ, ഓ ഇതാണില്ലേ സംഗതി, അല്ലാതെ ഇതിൽ വേറെ ഒരു സംഭവമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. സ്വരസംഗീതം ഇനി അടുത്ത പ്രാവശ്യം പറ്റുമെങ്കിൽ വേറൊരു രീതിയിൽ ഞാൻ മകിടി ശരിയാക്കിയിട്ട് ഒന്നും കൂടി ക്ലിയർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കാരണം എനിക്കിത് വലിയ ഇഷ്ടമാണ്, പാരമ്പര്യം. ഇനി നിൻ്റെ കാലം കഴിഞ്ഞാൽ ഇത് ആരും ഊതും തോന്നണില്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം.